ഹലോ ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ നെല്ലിക്കയുടെ ഗുണങ്ങളെ കുറിച്ച്. ഇന്നിവിടെ നെല്ലിക്ക കൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ റെസിപ്പി ആർക്കും തന്നെ അറിയാൻ പാടില്ലാത്ത ഒന്നാണ്. അപ്പം നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണെന്നൊന്നും കാണാം. മീഡിയം സൈസ് നെല്ലിക്കയാണ് ഏറ്റവും നല്ലത്. അത് നമുക്കൊരു കുക്കറിലോട്ടിട്ട് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാനായിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു വിസിലാവുമ്പോൾ നമുക്ക് നിർത്താം. കുക്കറിന് പകരം നമുക്ക് സ്റ്റീമിൽ വേണേലും വേവിച്ചെടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നെല്ലിക്ക നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാം. അതിനായിട്ട് നെല്ലിക്ക ഇതുപോലെ തന്നെ വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാം. 6 കഷ്ണങ്ങളാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലും കൂടുതൽ ചെറുതാക്കിയാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കത്തി കൊണ്ട് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് പീസസ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നെല്ലിക്ക എല്ലാം തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെല്ലിക്കയെല്ലാം കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. നെല്ലിക്ക എന്തോരം ഉണ്ടോ അത്രയും തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി തന്നെ ചേർക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. സവോള ചേർത്താൽ നമുക്ക് നെല്ലിക്ക തോരൻ അതുപോലെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ ചെറിയ ഉള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി, അതുകൊണ്ട് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളിയും അതുപോലെ തന്നെ നെല്ലിക്കയും വഴറ്റിയെടുക്കേണ്ടത് കൊണ്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ തന്നെ വേണം. അതിലോട്ട് ചൂടായപ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അധിക സമയമൊന്നും ഇളക്കണ്ട, 1/2 മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കതിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് പിന്നെ ഒരു അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം പോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1/2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിനി ഇത് വഴറ്റിയെടുക്കണം. നെല്ലിക്കയും അതുപോലെ തന്നെ ഉള്ളിയും ഒരുപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടത് കൊണ്ട് ശ്രദ്ധിച്ചു വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നെല്ലിക്കയും ചെറിയ ഉള്ളിയും ഒരേ രീതിയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. നെല്ലിക്കയുടെ കളറൊക്കെ മാറി വരണം. അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് നെല്ലിക്ക ആദ്യം വേണമെങ്കിൽ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഉള്ളിയുടെ കൊടുത്തി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട് ഒരുവിധം. നമുക്കിതിലോട്ട് 3 പച്ചമുളകാണ്, കാന്താരിമുളകായിരിക്കും ഏറ്റവും നല്ലത്. ഒരു നല്ല നെല്ലിക്കയുടെ ആ കയ്പും ഒരു കമർപ്പും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് മുളക് കൂടുതൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്കിതൊന്നും കൂടി ഒന്ന് ഇളക്കി ഫ്രൈ ആക്കിയെടുക്കാം. 1 മിനിറ്റ് ഫ്രൈ ആക്കിയതിന് ശേഷം അതിനകത്തോട്ട് തേങ്ങയോട് ചേർത്ത് കൊടുക്കാം. തേങ്ങ നെല്ലിക്കയുടെ അതേ അളവിൽ തേങ്ങയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ആക്കിയെടുത്താൽ നമ്മുടെ നെല്ലിക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു കളറൊക്കെ വരും. ഇപ്പോൾ ഇവിടെ ഇത് നെല്ലിക്കായുടെ ആ ഒരു കളറൊക്കെ ഇറങ്ങിയിട്ടാണ് ഇങ്ങനെ ഒരു കളറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ചേർത്ത് എടുക്കുക. നിങ്ങൾ അതുപോലെ തന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള പാത്രത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നെല്ലിക്കയൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതുപോലെ തന്നെ ഇത് ചോറിന് തൈരിൻ്റെ കൂടെ മോരിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും താങ്ക്സ് ആൻഡ് ബൈ.